Hare Rama Rama Hare Hare. Krishna Krishna Hare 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 Rama Hare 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 Krishna Hare Krishna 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 Hare Rama Hare Rama Rama Hare Hare. Hare Krishna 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 Hare Hare Krishna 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 Hare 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 Rama Hare Rama Hare Krishna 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 Hare Hare Rama Hare Hare Krishna Krishna Krishna. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണന്റെ നെറ്റ്വർക്ക് ചെയ്യുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി. കേക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഉപദേശാമൃതം തുടങ്ങാണ്. ലെവൽ 3യുടെ ആദ്യത്തെ ബുക്ക് ഉപദേശാമൃതം. അപ്പൊ നമുക്ക് ഇന്ന് ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. നാളെ തൊട്ടാണ് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോ ഇന്ന് ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ നമുക്ക് ഉപദേശാമൃതം എന്ന് പറഞ്ഞാല് എന്താണ്, പിന്നെ ആരാണത്, ഇതിന്റെ രചയിതാവ് ആരാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഉപദേശാമൃതത്തില് നമുക്ക് ഉപദേശങ്ങളാണത്. 11 ഉപദേശങ്ങളാണെങ്കിൽ വരുന്നത് ഈ ഉപദേശാമൃതത്തിൽ പറയുന്നത്. ഉപദേശങ്ങൾ, അത് ഉപദേശാമൃതം എന്ന് പറഞ്ഞ പോലെ തന്നെ ഉപദേശങ്ങളാണ്. ഉപദേശത്തിന്റെ ഒരു അമൃതാണ്. ഒരിക്കലും എന്താ പറയാ, നശിക്കാത്ത ഉപദേശങ്ങളുടെ ഒരു അമൃതാണ് ഈ ഉപദേശാമൃതത്തിലുള്ളത്. അപ്പോ ഇത് രൂപഗോസ്വാമിയാണ് ഇതിന്റെ വ്യാഖ്യാതാവ്. രചയിതാവ് ആരാണ്? രൂപഗോസ്വാമി. രൂപഗോസ്വാമി എന്ന് പറയുന്നത് 6 ഷഡ്ഗോസ്വാമിമാരുണ്ട്. ഷഡ്ഗോസ്വാമിമാരെന്ന് പറയും. 6 ഗോസ്വാമിമാര്. ഗോസ്വാമി ആരാണ് നമുക്കറിയാലോ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തികൾ, നിയന്ത്രിച്ച വ്യക്തികളാണ് ഗോസ്വാമികൾ. അങ്ങനത്തെ 6 പേര്, 6 ഗോസ്വാമിമാര്. 6 ഗോസ്വാമിമാരാണ്. അതായത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഒന്ന് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, പിന്നെ വന്നിട്ട് ജീവ ഗോസ്വാമി, രൂപ സനാതന ജീവ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ, ഗോപാല ഭട്ട ഗോസ്വാമി. ഈ 6 പേരാണ് ഷഡ്ഗോസ്വാമിമാര്. ഷഡ്ഗോസ്വാമിമാരെന്ന് പറയുന്നത് ഈ 6 പേര് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ്. ഇവർ 6 പേരും ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ് ഈ 6 പേര്, ഈ ഗോസ്വാമിമാര്. ഈ 6 ഗോസ്വാമിമാരിലെ ലീഡറാണ് രൂപഗോസ്വാമി. ഈ 6 പേരുടെ ലീഡറാണ് രൂപഗോസ്വാമി. അപ്പൊ ഈ രൂപഗോസ്വാമിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കില്, രൂപഗോസ്വാമിയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയുന്നതാണ് ആർക്ക്? രൂപഗോസ്വാമിക്ക്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. നമ്മൾ പ്രണാമ മന്ത്രത്തിൽ നമ്മൾ ചൊല്ലുന്നില്ലേ? ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടം, മനസ്സിലെ അഭിഷ്ടങ്ങൾ, ആഗ്രഹങ്ങള്
സ്ഥാപിതം യേന ഭൂതലെ, ഈ ഭൂതലത്തിൽ സ്ഥാപിക്കാനായിട്ട് ആർക്കാണോ സാധിച്ചത്, ആ രൂപഗോസ്വാമി അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളില് എനിക്ക് എപ്പോഴാണോ അഭയം തരുന്നതെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ രൂപഗോസ്വാമി ചിട്ടപ്പെടുത്തിയ കാര്യങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെ എന്ത് പറയും, രൂപാനുഗാസ് എന്ന് പറയും. രൂപഗോസ്വാമിയെ അനുഗമിക്കുന്നവർ രൂപാനുഗാസ് എന്ന് പറയും നമ്മള്. കാരണം നമ്മള് ഈ സ്പോണിൽ ഫോളോ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഈ രൂപഗോസ്വാമിയുടെ നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അനുസരിച്ച് പോകുന്നത്. ഭക്തിയിലേക്ക് മുന്നിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രൂപഗോസ്വാമി വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളാണ് നമ്മൾ അനുസരിക്കുന്നത്. ഈ രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ, രൂപഗോസ്വാമി സരസ്വതി ബ്രാഹ്മിൻ കുടുംബത്തിലാണ് രൂപഗോസ്വാമി ജന്മം എടുത്തത്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് സനാതന ഗോസ്വാമി. ഷഡ്ഗോസ്വാമിമാരില് രണ്ടുപേര്, രൂപഗോസ്വാമി സനാതന ഗോസ്വാമി ജ്യേഷ്ഠനും അനിയനാണ്. ഈ ജീവഗോസ്വാമി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വേറൊരു ജ്യേഷ്ഠന്റെ മകനാണ്. അപ്പോ ഈ രൂപഗോസ്വാമി സനാതന ഗോസ്വാമി സരസ്വതി ബ്രാഹ്മിൻ ഫാമിലിയിലാണ് ജന്മം എടുത്തത്. ജന്മനാ തന്നെ ഇവർ ഭയങ്കര ബുദ്ധിമാന്മാരായിരുന്നു. രണ്ടുപേരും ഭയങ്കര ബുദ്ധിമാന്മാരായിരുന്നു, രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും. അപ്പോ അന്നത്തെ ഭരണം നടത്തിയിരുന്ന നവാബ് ഹുസൈൻ ഷാ മുസ്ലിമാണ്. അദ്ദേഹം എന്ത് വിചാരിച്ചു, ഇവരെ കൊണ്ട് ആ മന്ത്രിസഭയില് സേവനം ചെയ്യിക്കാനായിട്ട് വിചാരിച്ചു. അങ്ങനെ ഇവരെ വിളിക്കും. പക്ഷെ ഇവർക്ക് പോവാൻ താല്പര്യം ഉണ്ടാവില്ല. ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ച് എല്ലാവരെയും ഭക്തന്മാരാക്കിയിട്ട് വൈഷ്ണവരാക്കി മാറ്റുന്ന ശ്രമമാണ് ആര് ചെയ്തുകൊണ്ടിരിക്കുന്നത്, രൂപഗോസ്വാമി സനാതന ഗോസ്വാമി ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിലേക്ക് വിളിച്ചപ്പോ ഇവർക്ക് പോവാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവരെ വിളിക്കുന്നവിടേക്കാണ് നവാബ് ഹുസൈൻ ഷായുടെ മുസ്ലിംസിന്റെ ഭരണസമിതിയിലേക്ക്. ആ മുസ്ലിമില് പോയിട്ട് ഭരണസമിതിയിൽ ചെയ്യണമെങ്കിൽ എന്ത് വേണം, നമ്മൾ ഹിന്ദു ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ എന്ത് വേണം, ആദ്യം തന്നെ മതം മാറ്റുവരും അല്ലെ. അപ്പൊ ഇതൊന്നും ആർക്ക് താല്പര്യമില്ല, രൂപഗോസ്വാമിക്ക് താല്പര്യമില്ല. അപ്പൊ അവരതിന് തയ്യാറായില്ല. അപ്പൊ ലാസ്റ്റ് എന്ത്, ഇവരെ ഭീഷണിപ്പെടുത്തും. ഈ പറഞ്ഞ മറ്റുള്ള അവിടുത്തെ ആളുകളുണ്ടല്ലോ അവരൊക്കെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുമ്പോ മറ്റുള്ളവർക്ക് ആപത്തില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് രൂപഗോസ്വാമി സനാതന ഗോസ്വാമി തയ്യാറാവും. അങ്ങനെ രൂപഗോസ്വാമി സനാതന ഗോസ്വാമി എന്ത് ചെയ്യും, മതം മാറിയിട്ട് അവര് പേര് സ്വീകരിക്കുകയാണ്. അങ്ങനെ ഈ നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിൽ സേവനം ചെയ്യാൻ അവര് പോകാണ്. അപ്പൊ ഇവരുടെ പേര് സക്കീർ മാലിക്കും ഡബീർ ഖാസും സക്കീർ മാലിക്കും എന്നായിട്ട് മാറും ഇവരുടെ പേര്. രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയുടെ പേര് മതം മാറുമ്പോ, മുസ്ലിം ആകുമ്പോ സക്കീർ മാലിക്, ഡബീർ ഖാസും സക്കീർ മാലിക്കും എന്നായിട്ട് ഇവരുടെ പേര് മാറ്റി ഇവര് എന്ത് ചെയ്യാണ്, പിന്നെ അവിടെ ജോലി ചെയ്യാനായിട്ട് പോകാണ്. അങ്ങനെ അവരവിടെ ഇഷ്ടമില്ലെങ്കിലും അവിടെ അവര് നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയില് ജോലി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ ജീവഗോസ്വാമി എന്ന് പറയുന്നത്, അപ്പൊ ഇതാണ് രൂപഗോസ്വാമിയുടെ ചരിത്രം. അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞ് പിന്നീടാണ് അവർ ആരെ കാണുന്നത്, ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നത്. ആദ്യത്തെ കൂടിക്കാഴ്ച രാമകേളി എന്ന സ്ഥലത്താണ് ആദ്യമായിട്ട് കൂടിക്കാണുന്നത് രണ്ടുപേരും. ആര്, ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നത്. അപ്പൊ ഇവർക്ക് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടു. അങ്ങനെ രണ്ടാമത്തെ കൂടിക്കാഴ്ചയില് ചൈതന്യ മഹാപ്രഭു, അതായത് പ്രയാഗ്രാജിലെ ദശാശ്വമേധഘട്ട് അവിടെ വെച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നത്. ആ ഉപദേശങ്ങളാണ് നമുക്ക് പിന്നീട് രൂപഗോസ്വാമിയുടെ ഈ പുസ്തകങ്ങൾ മുഴുവനും വന്നിരിക്കുന്നത്. ആ ഉപദേശങ്ങൾ 10 ദിവസം കൊണ്ട് കൊടുത്ത ഉപദേശങ്ങളാണ് ഭക്തിരസാമൃത സിന്ധു ആയിട്ട് വന്നിരിക്കുന്നത് നമുക്ക്. അപ്പൊ അങ്ങനെ രൂപഗോസ്വാമി എന്ത് ചെയ്യാണ്, ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിട്ട് ശിഷ്യത്വം സ്വീകരിക്കുകയാണ്. അങ്ങനെ പിന്നെ ആ മന്ത്രിസഭയിൽ നിന്ന് ടെമ്പററി ആയിട്ട് റിട്ടയർമെന്റ് എടുത്ത് അവിടെ നിന്ന് പോരും. വളണ്ടറി റിട്ടയർമെന്റ് എടുത്തിട്ട് പോരും അദ്ദേഹം. അങ്ങനെ പോരുമ്പോ അദ്ദേഹത്തിന് കുറെ സ്വർണ്ണ നാണയം കിട്ടും. പണ്ടത്തെ ഒക്കെ മന്ത്രിസഭയിൽ നിന്ന് അങ്ങനെയല്ല പോരുമ്പോ. അപ്പൊ കിട്ടുമ്പോ അതിന്റെ 50% അദ്ദേഹം ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കും. 25% സ്വന്തം ആവശ്യത്തിന് നീക്കിവെക്കും. 25% ബന്ധുക്കാരുടെ ആവശ്യങ്ങൾക്ക് നീക്കിവെക്കും. അങ്ങനെയാണ് കിട്ടുന്ന സ്വർണ്ണ നാണയത്തില് 50% ഭഗവാന്റെ കാര്യങ്ങൾക്കും, 25% സ്വന്തം ആവശ്യത്തിനും, 25% പിന്നെ ബന്ധുക്കളുടെ ആവശ്യത്തിനും വേണ്ടി നീക്കിവെക്കും. അങ്ങനെയാണ് പിന്നെ ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് ഉപദേശങ്ങളൊക്കെ കിട്ടുന്നതും നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. അങ്ങനെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സനാതന ഗോസ്വാമി അവിടെ തന്നെയുണ്ട്. അദ്ദേഹം പിന്നീടാണ് അവിടെ നിന്ന് വിട്ടുപോരുന്നത്. അതാണ് ഇവരുടെ ആ മന്ത്രിസഭയായിട്ട് വരുന്നതും അങ്ങനെ വരുന്ന വ്യത്യാസം. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഉപദേശാമൃത നമുക്ക് കിട്ടാൻ കാരണം എന്ന് വെച്ചാല്, ഇവരുടെ വേറൊരു ജ്യേഷ്ഠന്റെ മകനാണ് ആര്, ജീവഗോസ്വാമി.
ഈ ജീവ ഗോസ്വാമി ഈ നമ്മൾ പറഞ്ഞു രൂപ ഗോസ്വാമി വളരെ ബുദ്ധിമാനാണെന്ന് പറഞ്ഞു അല്ലെ. അദ്ദേഹത്തിന് ഒരിക്കലും തെറ്റ് പറ്റില്ല. അപ്പൊ അങ്ങനെ അദ്ദേഹം ഒരു ശ്ലോകം ചൊല്ലുന്ന സമയത്ത് അതിൽ തെറ്റുണ്ടെന്ന് വല്ലഭാചാര്യർ പറയും. പണ്ഡിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, വളരെ സീനിയർ ആയിട്ടുള്ള പണ്ഡിതനായിട്ടുള്ള ഒരാൾ പറയും താങ്കൾ ചൊല്ലിയ ശ്ലോകത്തിൽ തെറ്റുണ്ടെന്ന്. അപ്പൊ രൂപഗോസ്വാമി അത് സമ്മതിച്ചു കൊടുക്കും. കാരണം സീനിയേഴ്സ് ആണ്, അപ്പൊ അവരോട് തർക്കിക്കണ്ടല്ലോ. ഗുരു പറയുന്നത് നമ്മൾ അങ്ങനത്തെ ഗുരുതുല്യരായിട്ടുള്ള വ്യക്തികൾ പറയുന്നത് അനുസരിക്കാന്ന് വിചാരിച്ചിട്ട് ആള് സമ്മതിച്ചു കൊടുക്കും. പക്ഷെ ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകനായിട്ടുള്ള ജീവഗോസ്വാമിക്ക് അറിയാം ഒരിക്കലും ആർക്ക് തെറ്റ് പറ്റില്ല, രൂപഗോസ്വാമിക്ക് തെറ്റ് പറ്റില്ല എന്നുള്ളത്. അപ്പൊ രൂപഗോസ്വാമി ഈ ജീവഗോസ്വാമി എന്ത് ചെയ്യും, രൂപഗോസ്വാമിയോട് പറയാതെ ഈ വല്ലഭാചാര്യരുടെ അടുത്ത് പോയിട്ട് സംവാദത്തിന് ക്ഷണിക്കും അദ്ദേഹത്തെ. കാരണം വാദിച്ചു തോൽപ്പിക്കാൻ വേണ്ടിട്ട്. അങ്ങനെ വാദിക്കുമ്പോ ആര് തോൽക്കും? വല്ലഭാചാര്യർ തോൽക്കും, ജീവഗോസ്വാമി ജയിക്കും. ജീവഗോസ്വാമിയിൽ തന്നെ ആർക്ക് തോൽവി സംഭവിക്കേണ്ടി വന്നു? ഈ വല്ലഭാചാര്യർക്ക് തോൽവി സംഭവിക്കും. അപ്പൊ ഇത് ഭയങ്കര സന്തോഷമായി. കാരണം തന്റെ ഈ രൂപഗോസ്വാമി അത്രയും ബുദ്ധിമാനാണ്, ആൾക്കൊരിക്കലും എന്ത് പറ്റില്ല, തെറ്റ് പറ്റില്ല. ഇത് ജീവഗോസ്വാമിക്ക് അറിയാം. അപ്പൊ ആ സന്തോഷം, വല്ലഭാചാര്യ തോൽപ്പിച്ച് സന്തോഷം പറയാൻ വേണ്ടിട്ട് ജീവഗോസ്വാമി രൂപഗോസ്വാമിയുടെ അടുത്തെത്തുമ്പോ രൂപഗോസ്വാമി വഴക്ക് പറയും. കാരണം ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾ അപമാനിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്, തെറ്റാന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയും. അങ്ങനെ എന്ത് ചെയ്യാണ്, പണിഷ്മെന്റ് ആയിട്ട് അദ്ദേഹം അവരോട് പറയും, രൂപഗോസ്വാമി പറയും ജീവഗോസ്വാമിയോട് ഈ വൃന്ദാവനം വിട്ടു പോകാൻ പറയും. അങ്ങനെ അദ്ദേഹം മധുരയിലേക്ക് പോകും. അങ്ങനെ മധുരയിലേക്ക് പോകുമ്പോ അവിടെ അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കഷ്ടമായ ഒരു ജീവിതമാണ് ആർക്ക് ഉണ്ടാവുന്നത്, ഈ ജീവഗോസ്വാമിക്ക് ഉണ്ടാവുന്നത്. കാരണം ഇവരൊക്കെ ഭിക്ഷ എടുത്ത് ജീവിക്കുന്നവരല്ലേ, ഗോസ്വാമിമാരല്ലേ. അപ്പൊ വളരെ കഷ്ടപ്പെട്ട് വളരെ ദുരിതപൂർവമായിട്ടുള്ള ഒരു ജീവിതമാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പൊ ഇത് മറ്റേ ജ്യേഷ്ഠനുണ്ടല്ലോ സനാതന ഗോസ്വാമി, സനാതന ഗോസ്വാമി അറിയുമ്പോ ജീവഗോസ്വാമിയോട് പറയും, രൂപഗോസ്വാമിയോട് പറയും ജീവഗോസ്വാമിയുടെ ജീവിതം ഭയങ്കര കഷ്ടമാണെന്നൊക്കെ പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോ രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് കത്തുകൾ അയക്കും. എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് കത്തുകളയക്കും. ആ കത്തുകളാണ് ഈ 11 ഉപദേശങ്ങൾ. ഈ 11 കത്തുകളാണ് ആരയക്കുന്നത്? രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് അയക്കുന്നത്. ആ 11 കത്തുകള് എടുത്ത് ക്രോഡീകരിച്ച് നമുക്ക് തന്നിരിക്കുന്നത് ജീവഗോസ്വാമി ആ കത്തുകൾ സൂക്ഷിച്ച് അത് നമുക്ക് ക്രോഡീകരിച്ച് 11 ഉപദേശങ്ങളായിട്ട് തന്നു. അപ്പൊ രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് എഴുതിയ 11 കത്തുകളാണ് യഥാർത്ഥത്തിൽ എന്ത്, ഈ ഉപദേശാമൃതത്തിൽ പറയുന്ന 11 ശ്ലോകങ്ങളെ 11 ഉപദേശങ്ങൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ ഈ 11 ഉപദേശങ്ങൾ എന്ന് പറയുന്നത് രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് കൊടുത്ത 11 കത്തുകളാണ് ഈ 11 ഉപദേശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തിനാണ് നമുക്ക് ഈ ഉപദേശാമൃതം എന്ന് ചോദിച്ചാല്, ഉപദേശാമൃതം ഇതിന്റെ പ്രത്യേകത എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഉപദേശാമൃതം എന്ന് വെച്ചാൽ, ഭക്തി എന്ന് പറഞ്ഞത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഭക്തി. ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതിന് നമുക്ക് എന്ത് വേണം, ഒരു സമൂഹമായിട്ട് അല്ലെങ്കിൽ കൂട്ടമായിട്ട് ഒരു ഭക്തന്മാരുടെ സംഘത്തിലൂടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഭക്തി ചെയ്യേണ്ടത്. അപ്പൊ ഇത് ചൈതന്യ മഹാപ്രഭുവാണ് നമുക്ക് ഇതിനെ ഇത്രയും കൂടുതൽ പ്രചാരത്തിൽ കൊണ്ടുവന്നത്. പക്ഷെ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലശേഷം ആ ഭക്തി പ്രസ്ഥാനം ലോകം എമ്പാടും പടരണമെന്ന് ആരാഗ്രഹിച്ചു? രൂപഗോസ്വാമി ആഗ്രഹിച്ചു. അപ്പൊ അതിലൂടെ ഭക്തന്മാർക്ക് പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ സാധിക്കും. പിന്നെ അവർക്ക് എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അതായത് ഇപ്പോ കലിയുഗം പോകെ വന്നുകൊണ്ടിരിക്കുമ്പോ അത്രയും ശരിയായ രീതിയിലുള്ള ഒരു ഗുരു ഇല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞ ഈ ഉപദേശാമൃതം വായിച്ചാൽ തന്നെ അവർക്ക് എന്താണ്, ആ ശരിയായ പാതയിലേക്ക് എത്താൻ സാധിക്കും. അതിനു വേണ്ടി, അതായത് ആരും ഇല്ലെങ്കിൽ തന്നെ ഇത് വായിച്ചാൽ തന്നെ അവർക്ക് ശരിയായ പാതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ആ രീതിയിൽ ഉള്ള ബുക്കാണിത് ഈ ഉപദേശാമൃതം. ഉപദേശാമൃതത്തിന്റെ ലക്ഷ്യം അപ്പൊ അതാണ്. കാരണം തുടക്കത്തിലുള്ളവർക്ക് പോലും എന്ത് സാധിക്കും, ഇത് വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ശരിയായ പാതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നൽകിയിരിക്കുന്ന 11 ഉപദേശങ്ങളാണ് ഇതിൽ പറയുന്നത്, ഈ ഉപദേശാമൃതത്തില് പറയുന്നത്. അപ്പൊ പക്കാ ഉപദേശങ്ങളാണ്. നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഉപദേശാമൃതത്തില് പറയുന്നത്. അപ്പൊ ഇവിടെ ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, ഒരു വികാരമല്ല എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അച്ചടക്കത്തോടുള്ള ഒരു ജീവിതമാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്,
ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മള് ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വികാരമല്ല, അച്ചടക്കത്തിലുള്ള ഒരു ജീവിതം തന്നെയാണ്. ഇത് മനസ്സിലാക്കാതെ, ഉപദേശാമൃതം മനസ്സിലാക്കാതെ നമുക്ക് ഭക്തിയുടെ ആ രസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ആദ്യം നമുക്ക് ബേസ് ആണ് എന്ത്? ഈ ഭക്തിയുടെ ബേസ് ആണ് ഉപദേശാമൃതം. ഇത് മനസ്സിലാക്കാതെ നമുക്കൊന്നും എന്ത് സാധിക്കില്ല? നമുക്ക് ഈ ഭക്തിയുടെ രസങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് രണ്ട് ഭാഗം. ഒന്ന് രൂപഗോസ്വാമിയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ നമ്മള് ഇതിനെ കുറിച്ച് ഉപദേശാമൃതം എന്ന് പറയുന്നത് രൂപഗോസ്വാമിയാണ് ഇതിന്റെ രചിച്ചത്. രൂപഗോസ്വാമിയാണ്. ഇപ്പൊ രൂപഗോസ്വാമി എന്ന് വെച്ചാൽ ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ്. സരസ്വതി ബ്രാഹ്മൺ കുടുംബത്തിലാണ് ജന്മമെടുത്തത്. ഇതിപ്പോ നമുക്ക് ഇത്രയും കാര്യങ്ങള് രൂപഗോസ്വാമിയെ കുറിച്ച് മനസ്സിലായി. പിന്നെ ലളിത മാധവ, വിദഗ്ധ മാധവ, ഭക്തിരസാമൃത് സിന്ധു ഒക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകളാണ് അദ്ദേഹത്തിന്റെ. അപ്പോ ഇതൊക്കെ നമ്മൾ രൂപഗോസ്വാമിയെ കുറിച്ച് പറഞ്ഞു. ഷഡ്ഗോസ്വാമിയിൽ ഒരാളാണെന്ന് പറഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞ എന്താ ഈ ഉപദേശങ്ങൾ നമുക്ക് കിട്ടാനുണ്ടായ സാഹചര്യം നമ്മൾ പറഞ്ഞു. ജീവഗോസ്വാമിക്ക് കൊടുത്ത 11 ഉപദേശങ്ങളാണ് നമുക്ക് എന്തായിട്ട് വരുന്നത്? 11 ശ്ലോകങ്ങളായിട്ട് നമുക്ക് കിട്ടുന്നത്. ഉപദേശാമൃതം 11 ശ്ലോകങ്ങളാണ് അതിലുള്ളത്. അത് ഉപദേശങ്ങൾ നമുക്ക് ആ ശ്ലോകങ്ങളായിട്ട് കിട്ടുന്നത് നമ്മൾ കണ്ടു. ഇനി വന്നിട്ട് ഇതില് 11 ഉപദേശങ്ങളാണുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ. ഇതില് 1 മുതൽ 7 വരെ ഉള്ളത് വൈദ്യ സാധന ഭക്തിയാണ്. വൈദ്യ സാധന ഭക്തിയാണ് 1 മുതൽ 7 വരെയുള്ള അധ്യായങ്ങള്. വൈദ്യ സാധന ഭക്തി ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് 1 മുതൽ 3 വരെ പറയുന്നത്. പിന്നെ സാധന, സാധുസംഘം, അതിനെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ബാക്കിയുള്ള 4 മുതൽ 7 വരെയുള്ള ശ്ലോകത്തില്. പിന്നെ വന്നിട്ട് എട്ടാമത്തത് രാഗാനുഗ ഭക്തി. 9 തൊട്ട് 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെയാണ് ഈ 11 ശ്ലോകങ്ങൾ, 11 ഉപദേശങ്ങൾ തിരിച്ചിരിക്കുന്നത്. 1 തൊട്ട് 7 വരെ വൈദ്യ സാധന ഭക്തി, 8 രാഗാനുഗ ഭക്തി, 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. പിന്നെ ഈ രൂപഗോസ്വാമി എന്ന് പറയുന്നത് ശരിക്കും ആരാന്ന് വെച്ചാല് നമ്മൾ ഇന്നലത്തെ ഭാഗവതം ക്ലാസ്സിൽ ഓർമ്മയുണ്ടോ പറഞ്ഞത്? ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ പാർഷദന്മാര്, ഭഗവാന്റെ ഒപ്പം അവിടെ നിത്യലീലയിലുള്ളവരൊക്കെ എന്ത് ചെയ്യും? അവരൊക്കെ ഇവിടെ അവതരിക്കും. പല പല പേരുകളിൽ പല പല രൂപത്തിലൂടെ അവതരിക്കും. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഇവിടെ ചെയ്യേണ്ട കാര്യം ചെയ്ത് തിരിച്ചു പോകുമ്പോ ഇവരൊക്കെ പല രീതിയിലും കൊണ്ടുപോവുകയും ചെയ്തില്ല, നമ്മൾ ഇന്നലെ പറഞ്ഞു. അതേപോലെ തന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോ ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ് ആരും? രൂപഗോസ്വാമി. അതായത് രൂപമഞ്ജരിയാണ്. ആത്മീയ ലോകത്തില് രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമി. രൂപമഞ്ജരി എന്ന് വെച്ചാല് ഭഗവാന്റെ സഖികളുണ്ടല്ലേ, അഷ്ടസഖികള്, ലളിത, വിശാഖ, എന്താ പറയാ, തുങ്കലത, ചന്ദ, എന്തൊക്കെയാണ് പേര്? ലളിത, വിശാഖ, തുങ്കവിദ്യ, മനസ്സിലായില്ലേ? പേര് ഞാൻ മറന്നുപോയി. ലളിത, വിശാഖ സഖി, ലളിത സഖി, തുങ്കവിദ്യ, പേര് കിട്ടുന്നില്ലല്ലോട്ടും. 8 സഖിമാരുണ്ടല്ലോ, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവത്ഗീതയിൽ, എനിക്ക് തോന്നുന്നു അല്ലെ. 8 സഖിമാര്. ഈ 8 സഖിമാരില് ലളിത സഖിക്കും പിന്നെന്തുണ്ട്? ഈ 8 പേര് ഭഗവാന്റെ രാധാറാണിയുടെ അസിസ്റ്റൻസ് ആണ്. ഇവരെ കൂടാതെ ഇവരെ സഹായിക്കുന്ന അസിസ്റ്റന്റുകൾ ഉണ്ടാവും. അതിൽ ലളിത സഖിയുടെ അസിസ്റ്റന്റ് ആണ് ആര്? രൂപഗോസ്വാമി, രൂപമഞ്ജരി. മഞ്ജരിമാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 14 വയസ്സൊക്കെ പ്രായം തോന്നിക്കുന്ന കുട്ടികളാണ് ആര്? മഞ്ജരിമാര്. പെൺകുട്ടികളാണ് മഞ്ജരിമാരെന്ന് പറയുന്നത്. അപ്പൊ രൂപമഞ്ജരി എന്ന് പറയുന്നത് ഈ ലളിത സഖിയെ സഹായിക്കുന്ന ഇതാണ് ആര്? രൂപമഞ്ജരി. ആ രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമിയായിട്ട്, ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ രൂപഗോസ്വാമി അവതരിക്കുന്നത്. രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമിയായിട്ട് അവതരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നിത്യലീലയിലുള്ളവരാണ് ഇവരെല്ലാവരും തന്നെ. അപ്പൊ ഇതില് നമുക്ക് രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രം നമ്മൾ പറഞ്ഞത്. രൂപഗോസ്വാമി എങ്ങനെയാണ്? ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം ജ്ഞാന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സോപതാന്തികം. അതാണ് രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രം. നമ്മള് ഇസ്കോണില് അല്ലെങ്കിൽ നമ്മുടെ പരമ്പരയില് നമുക്ക് രൂപഗോസ്വാമിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം അദ്ദേഹം ചിട്ടപ്പെടുത്തിയ കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആകെ 8 ശ്ലോകങ്ങൾ, 8 പദ്യങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. 8.
അതാണ് ശിക്ഷാഷ്ടകം എന്ന പേരിൽ നമ്മൾ രാവിലെ ചൊല്ലുന്ന ചേതോദർപ്പണമാർജനം ഭവമഹാധാവാക്തി നിർവാപണം ശ്രേയ കൈരവ ചന്ദ്രിക വിതരണം വിദ്യാവധൂ ജീവനം എന്ന് പറയുന്ന 8 പദ്യങ്ങളാണ് നമുക്ക് ഇത് തന്നിരിക്കുന്ന 8 ശ്ലോകങ്ങൾ ആണ് ശിക്ഷാഷ്ടകം എന്നറിയപ്പെടുന്നത്. ഇതാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് നേരിട്ട് തന്നിരിക്കുന്നത്. ബാക്കി എല്ലാതും ചൈതന്യ മഹാപ്രഭു ആർക്കാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്? രൂപഗോസ്വാമിക്കാണ്. പ്രകാരമാണോ ഭഗവാൻ ബ്രഹ്മാവിന് നിർദ്ദേശം കൊടുക്കുന്നത് ഹൃദയത്തിലേക്ക്? അതേപോലെ രൂപഗോസ്വാമിക്ക് ആര് ഉപദേശങ്ങൾ കൊടുക്കാണ്? ഭഗവാൻ ഉപദേശങ്ങൾ കൊടുക്കാണ്. അപ്പൊ ആ ഉപദേശങ്ങളാണ് രൂപഗോസ്വാമി നമുക്ക് ഗ്രന്ഥങ്ങളാ രൂപത്തില് തന്നിരിക്കുന്നത്. അപ്പൊ രൂപഗോസ്വാമിയെ അതായത് ഷഡ്ഗോസ്വാമിമാരെ ചൈതന്യ മഹാപ്രഭു ഏൽപ്പിച്ച ദൗത്യം എന്തൊക്കെയാണെന്ന് പറഞ്ഞാല്, ഒന്നാമത്തത് ഭഗവാന്റെ ആരാധനാലയങ്ങൾ സൃഷ്ടിക്കുക. ഭഗവാന്റെ വൃന്ദാവനം പോലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഭഗവാന്റെ ആരാധനാലയങ്ങൾ സൃഷ്ടിക്കുക. ഭക്തിയുടെ ഗ്രന്ഥങ്ങൾ എഴുതുക, ഭക്തിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഗ്രന്ഥങ്ങൾ എഴുതുക. പിന്നെ വന്നിട്ട് ഭക്തി പ്രചരിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആര് നിർദ്ദേശം കൊടുത്തത്? രൂപഗോസ്വാമിക്ക്, അതായത് ഷഡ്ഗോസ്വാമിമാർക്ക് ചൈതന്യ പ്രഭു നിർദ്ദേശം കൊടുത്തു. ഭക്തി പ്രചരിപ്പിക്കുക മെയിനായിട്ട്. അതിനു വേണ്ടിയിട്ട് ആരാധനാലയങ്ങൾ സ്ഥാപിക്കുക, ഗ്രന്ഥങ്ങൾ എഴുതുക. ഇതൊക്കെയാണ് ആര് നിർദ്ദേശം കൊടുക്കുന്നത്? രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ഇതാണ് നമുക്ക് രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. രൂപഗോസ്വാമി എന്ന് പറയുന്നത് ഗോസ്വാമിയാണ്. ഗോസ്വാമി കുടുംബത്തിൽ ജന്മം എടുത്തത് സരസ്വതി ബ്രാഹ്മിൺ ഫാമിലിയാണെന്ന് പറഞ്ഞത് ഗോസ്വാമിയാണ്. അപ്പോ ഇതിൽ 1 മുതൽ 7 വരെയുള്ള വൈദ്യ സാധന ഭക്തിയാണ്. വൈദ്യ സാധന ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ സാധനകളൊക്കെ ചെയ്ത് പോവുക. അതാണ് വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ ഭക്തിയിലെ പുരോഗതി നമ്മൾ ആഗ്രഹിക്കുന്നവരെല്ലാവരും എന്ത് ചെയ്തിരിക്കണം? ഈ നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ, ഈ ഉപദേശാമൃതം നമ്മൾ പഠിച്ചിരിക്കണം. രൂപഗോസ്വാമിയെ നമ്മൾ മനസ്സിലാക്കണം. നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഉപദേശാമൃതം നമ്മൾ പഠിച്ചിരിക്കണം. കാരണം ഇത് തുടക്കക്കാർക്ക് മാത്രമല്ല, മുതിർന്ന അതായത് കുറെ നാളെത്തിയുള്ള ഭക്തന്മാർക്കും എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ളതാണ് എന്ത്? ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത്. കാരണം തുടക്കത്തിലുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും ബേസിക് ആയിട്ടുള്ള എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ മുതിർന്ന ഭക്തന്മാർക്കാണെങ്കിലോ അവർക്കും ഇത് വളരെയധികം പ്രയോജനകരമായിട്ടുള്ളതാണ് എന്ത്? ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഗുണ മാതാജി കേക്കത്തില്ല. നെറ്റ് കട്ടാവുന്നു. സിഗ്നൽ ഇല്ലെന്ന് തോന്നുന്നു. എങ്ങനെ നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്? കേൾക്കുന്നില്ല മാതാജി. ഇല്ല. കട്ടായി പോകുന്നു. ഹരേ കൃഷ്ണ മാതാജി. കട്ടായി. അതാണ് നെറ്റിന്റെ പ്രശ്നം മാതാജി. ഹരേ കൃഷ്ണ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇൻട്രൊഡക്ഷനിൽ പറയാനുള്ളത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ആർക്കെങ്കിലും? പറഞ്ഞത് കേട്ടിട്ടില്ല മാതാജി. വൈദ്യസാധന ഭക്തിയുടെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ പറഞ്ഞത് കേട്ടിട്ടില്ല ഒന്നും. വൈദ്യസാധന ഭക്തി കഴിഞ്ഞിട്ട് നമ്മൾ വല്ലതും പറഞ്ഞോ? ഗോസ്വാമിമാരെ പേരൊന്നുകൂടെ പറയാമോ? 5 മുതൽ. നമ്മളെ ഭഗവത്ഗീതയുണ്ട്. ഇല്ല, ഇതിന്റെ ആമുഖത്തിലുണ്ട്. അതെ, ആമുഖത്തിലുണ്ട്. രഘുനാഥ ശ്രീജീവ ദാസഗോസ്വാമി, ശ്രീ ഗോപാല ഭട്ട ഗോസ്വാമി, ദാസരഘുനാഥ. ഹരേഷ്ണ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന്? നമ്മളെ ക്ലാസ് ഇല്ല, ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് ഇതെടുത്തത്. രൂപഗോസ്വാമിയെ കുറിച്ച് പറഞ്ഞു. എന്തുകൊണ്ടാണ് നമുക്ക് ഉപദേശാമൃതം കിട്ടാനുണ്ടായ കാരണം നമ്മൾ കണ്ടു. പിന്നെ രൂപഗോസ്വാമി ആരാണെന്ന് കണ്ടു. പിന്നെ 11 ഉപദേശങ്ങളാണ് ഇതിലുള്ളത്. അതിന് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. എല്ലാവർക്കും മനസ്സിലായോ? ഇത് നോട്ട് ചെയ്ത് വെക്കുന്നത് നമ്മുടെ ബുക്കിൽ അധികം ഇല്ല. അതുകൊണ്ട് റെക്കോർഡ് കേട്ടിട്ട് നിങ്ങൾ എഴുതി വെച്ചോളൂ കേട്ടോ. ഇത്രയും പോയിന്റ്സ് ബുക്കിൽ പറയുന്നില്ല. എനിക്ക് മുഴുവൻ കിട്ടില്ല. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി,
ജീവഗോസ്വാമി, റെക്കോർഡിംഗ് ക്ലാസ് ഇട്ട് തന്നാൽ മതി. ഒന്നും കേൾക്കണേയില്ല. അപ്പൊ അവിടെയും ഇവിടെയൊക്കെ കട്ടായിട്ട് രഘുനാഥ ഗോസ്വാമി, ഹരേ കൃഷ്ണ റെക്കോർഡ് വന്നിട്ടുണ്ട് ഇതിന്റെ. അപ്പൊ അതിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അല്ല അവതാരികയിലുണ്ട് മാതാജി, ആദ്യത്തെ പേജിൽ തന്നെ ഉണ്ട്. അല്ല ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്നുകൂടെ പറയോ? 1 മുതൽ 7 വരെ സാധനാ ഭക്തി, വൈദ്യ സാധനാ ഭക്തി, വൈദ്യ സാധന ഭക്തി. 8ാമത്തെ രാഗാനുക, രാഗാനിക ഭക്തി. പിന്നെ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. ഭാവം, പ്രേമം, ഭാവഭക്തി, പ്രേമഭക്തി. 4 to 7 മാതാജി. അല്ല 1 to 7 ആണ് വൈദ്യ സാധന ഭക്തി. അതെ. 8 രാഗാനിക ഭക്തി. അത് ക്ലാസ് എടുക്കുമ്പോ പറയും. പിന്നെ നിങ്ങൾ ഒന്നും കൂടി റെക്കോർഡ് കണ്ടാൽ മതി. റെക്കോർഡ് കാണുമ്പോ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ. ഹരേ കൃഷ്ണ. ഇവിടെ ഭയങ്കര മൂടിക്കെട്ടി നിൽക്കുക. മഴ എപ്പോഴാണെങ്കിലും പെയ്യാന്നുള്ള രീതിയിൽ. എനിക്ക് മാല കിട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരി ബോൽ. എനിക്കും കിട്ടിയല്ലോ. എനിക്ക് ഇതിന്റെ കൂടെ കിട്ടിയ